This is Sony FX3A. മുന്നത്തെ ഡിസ്പ്ലേ 1.44 മില്യൺ ഡോട്ട്സ് ആണ്. ഇത് 2.36 മില്യൺ ഡോട്ട്സിന്റെ ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ചാർജിങ് പോർട്ട് മാറിയിട്ടുണ്ട്. ചാർജിങ് പോർട്ടിൽ C പോർട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ചാർജിങ് നടക്കും. ആ ഒരു അപ്ഡേറ്റ് വന്നു. ഇത് രണ്ടും പുതിയ രീതിയിൽ വന്നു എന്നും പറഞ്ഞുകൊണ്ട് ചാടി എടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നു. ഓക്കെ, ഡിസ്പ്ലേയിലും പോർട്ടിലും വന്ന് ചേഞ്ച് വന്നിട്ടുണ്ട്. പക്ഷേ പഴയ FX3 ഉണ്ടായിരുന്ന NFC ടെതറിംഗ് ഒക്കെ ഉണ്ടല്ലോ, ആ പരിപാടിയൊക്കെ ഇതിൽ റിമൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അത് നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കൂടാണ്ട് ബ്ലൂടൂത്ത് റിസീവിംഗ് ഒന്നും ഇല്ല എന്നും കൂടെ കേൾക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ ഇതിനുള്ള ഫോട്ടോഗ്രാഫി ബേസ്ഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.